അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 9-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 17 ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. അഥ ദ്വിതീയ സ്കന്ധ 9-മോധ്യായ. പരീക്ഷിതുവാച കാമാർത്ത സമുനിർഗത്വാരുരു സുപ്തോ നിജാശ്രമേ. പിതാ പപ്രച്ഛദീനം തം കിം രുരോ വിമനാ അസി. സാ തമാഹാതിമകാമാർത്ത സ്ഥൂലകേശസ്യ ചാശ്രമേ. കന്യാ പ്രമദ്വരാ നാമ സാ മേ ഭാര്യാ ഭവേദിതി. സഗത്വാ പ്രമതിസ്തൂർണം സ്ഥൂലകേശം മഹാമുനിം. പ്രമുഹ്യ സുമുഖം കൃത്വാ യയാചേ താം വരാനനാം. ദദൗ വാചം സ്ഥൂലകേശ പ്രദാസ്യാമി ശുഭേഹനി. വിവാഹാർത്ഥം ച സംഭാരം രചയാമാസ തുർവനെ. പ്രമതി സ്ഥൂലകേശശ്ച വിവാഹാർത്ഥം സമുദ്യതോ. ബഭൂവ തുർമഹാത്മാനോ സമീപസ്ഥൗ തപോവനെ. തസ്മിന്നവസരേ കന്യാ രമമാണാ ഗൃഹാങ്കണേ. പ്രസുപ്തം പന്നഗം പാദേനാസ്പൃശാരുലോചന. ദഷ്ടാതു പന്നഗേനാഥാ സാ മമാരവരാംഗന. കോലാഹലസ്തദാ ജാതോ മൃതാം ദൃഷ്ട്വാ പ്രമദ്വരാം. മിളിതാ മുനയഃ സർവേ ചുക്രുഷു ശോകസംയുതാ. ഭൂമൗ താം പതിതാം ദൃഷ്ട്വാ പിതാ തസ്യാതി ദുഃഖിതാ. രുരോധ വിഗതപ്രാണാം ദീപ്യമാനാം സുതേജസാ. രുരു ശ്രുത്വാ തദാ ക്രന്ദൻ ദർശനാർത്ഥം സമാഗതാ.
ദദർശ പതിതാം തത്ര സജീവാമിവ കാമിനിം രുദന്തം സ്ഥൂലകേശം ച ദൃഷ്ട്വാന്യാൻ ഋഷിസത്തമാൻ രുരു സ്ഥാനാത് ബഹിർഗത്വാ രുരോദ വിരഹാകുല അഹോ ദൈവേന സർപ്പോയം പ്രേഷിത പരമാദ്ഭുത മമ ശർമ്മ വിഘാതായ ദുഃഖഹേതുരയം കില കിം കരോമി ക്വ ഗച്ഛാമി മൃതാ മേ പ്രാണവല്ലഭ ന വൈ ജീവിതുമിച്ഛാമി വിയുക്ത പ്രിയയാനയാ നാലിംഗിതാവരാരോഹ ന മയാ ചുംബിതാ മുഖേ ന പാണിഗ്രഹണം പ്രാപ്തം മന്ദഭാഗ്യേന സർവഥാ ലാജഹോമസ്തഥാ ജാഗ്നൗ ന കൃതസ്ത്വനയാ സഹ മാനുഷ്യം ധിഗിതം കാമം ഗച്ഛന്ദ്വദ്യമമാസവ ദുഃഖിതസ്യ ന വാ മൃത്യുർവാഞ്ഛിത സമുപൈതി സുഖം തർഹി കഥം ദിവ്യമാപ്യത്തെ ഭുവി വാഞ്ഛിതം പ്രപതാമി ഹൃദേ ഘോരേ പാവകേ പ്രപതാമ്യഹം വിഷമഗ്നി ഗളേ പാശം കൃത്വാ പ്രാണാം ത്യജാമ്യഹം വിലപ്യൈവം രുരുസ്തത്ര വിചാര്യ മനസാ പുനഃ സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 9-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 17 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ ഭാഷാഗാനമായി പാടി സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പരീക്ഷിത്ത് പറഞ്ഞു, കാമാർത്തനായി രുരു തന്റെ ആശ്രമത്തിൽ തിരിച്ചെത്തി. അച്ഛൻ ചോദിച്ചു ദുഃഖത്തിൻ കാരണമെന്തേ. രുരു ചൊല്ലി സ്ഥൂലകേശ ആശ്രമത്തിൽ വസിക്കുന്ന സുന്ദരിയാം പ്രമദ്വര ഭാര്യയാകേണം. പ്രമതി സ്ഥൂലകേശന്റെ ആശ്രമത്തിലെത്തിച്ചേർന്നു. പ്രമദ്വരയെ തൻ സ്നുഷയായി യാചിച്ചു. ശുഭമായ മുഹൂർത്തത്തിൽ പുത്രിയെ നൽകാമെന്നിട്ടു. വിവാഹത്തിനൊരുക്കങ്ങൾ ആരംഭിച്ചല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഒരുക്കങ്ങൾ നടക്കവേ സ്ഥൂലകേശൻ നദീനൊപ്പം പ്രമതിയും അടുത്തടുത്തടുത്തടുത്തവേ. പ്രമതിയും അടുത്തടുത്തായി പാർക്കവേ. സുന്ദരിയാം പ്രമദ്വര മുറ്റത്തു വച്ചൊരു പാമ്പിൽ ദേഹത്തായി ചവിട്ടിനാൻ അയ്യോ കഷ്ടം. പാമ്പു കടിച്ചല്ലോ, അപ്പോൾ പ്രമദ്വര മരിച്ചല്ലോ. മരണമറിഞ്ഞു ആകെ ബഹളമായി. മുനിമാരെല്ലാം അണഞ്ഞു അതീവ ദുഃഖിതരായി. മുനിയാകും പിതാവേറെ ദുഃഖിതനായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പാവിട്ടു കരഞ്ഞിടവേ അവളുടെ പ്രാണൻ പോയി. വിലാപത്തെ കേട്ടൂരു അവിടെയെത്തി.
പോലെയുള്ള കാമിനിയെ അതുപോലെ ഉച്ചത്തിൽ കരഞ്ഞിടുന്ന മുനിമാരെയും കണ്ടൂരു വിരഹത്താൽ പൊട്ടി പൊട്ടി കരഞ്ഞല്ലോ. വിധിയിതാ സർപ്പമായി വന്നല്ലോ കഷ്ടം. എന്റെ സുഖമില്ലാതാക്കാൻ എന്നിൽ ദുഃഖം നിറയ്ക്കുവാൻ എന്തു ചെയ്യും മമ പ്രാണപ്രിയ പോയല്ലോ. ഇവളില്ലാതെ എനിക്കു ഇനി ജീവിതമേ ഇല്ല. ഇവളെ ഞാൻ ഉണർന്നില്ല, ചുംബിച്ചതില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭാഗ്യം കെട്ട ഞാനിവളെ പാണിഗ്രഹണം ചെയ്തില്ല. അഗ്നി തന്നിൽ രാജഹോമം നടത്തിയില്ല. നിന്ദ്യം താൻ മനുഷ്യമോഹം എന്റെ പ്രാണൻ നശിക്കട്ടെ. ആദിയുള്ളവനെ മൃത്യു സ്വീകരിക്കില്ല. ജീവിതത്തിൽ മോഹിച്ചത ദിവ്യ സുഖം ലഭിക്കില്ല. കയത്തിലോ അഗ്നിയിലോ ഉടൻ ചാടിടാം. വിഷം കുടിച്ചിടും ഞാനും തൂങ്ങിച്ചാവും എന്നിങ്ങനെ വിലപിച്ചു കൊണ്ടൂരു ആലോചിച്ചേവം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം, ഭദ്രകാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം. ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയെന്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 17 ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. അമ്മയെ അറിയാൻ എന്ന ഈ ദേവീ ഭാഗവത ജ്ഞാനയജ്ഞം ഇന്ന് 144-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. രുരുവിൻ്റെ പുരാവൃത്തമാണ് ഈ അധ്യായത്തിൻ്റെ ആ വിഷയമായിട്ട് വരുന്നത്. പരീക്ഷത്തിനോട് ആ മന്ത്രിമാര് ചോദിച്ചു, എങ്ങനെയാണ് ഈ രുരു തൻ്റെ പത്നിയെ ജീവിപ്പിച്ചത് എന്നുള്ള ചോദ്യങ്ങൾ കേട്ടിട്ട് പരീക്ഷിത്ത് അതിന് മറുപടി പറഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായം അതിലെ സമർപ്പണ ശ്ലോകം വരെ ചൊല്ലി ഇന്നലെ സമർപ്പിച്ചത്. പരീക്ഷത്ത് തുറന്നു പറയുകയാണ്, കാമാർത്തനായ രുരുവിനെ കുറിച്ച് പറഞ്ഞ് ആ പ്രമദ്വരയിൽ വല്ലാതെ ആകർഷണം വന്നു രുരുവിന് എന്ന് പറഞ്ഞാണ് നിർത്തിയത്. അങ്ങനെ കാമാർത്തസ മുനിർഗത്വ രുരു സുപ്തോ നിജാശ്രമേ. രുരു തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്ന് അവിടെ പോയി ഇങ്ങനെ കിടന്നു. വല്ലാത്ത വിഷമം, വളരെ ദീനനായിരിക്കണു.
പിതാ പപ്രച്ഛദീനം തം, വളരെ ദീനനായവനോട് അച്ഛൻ ചോദിച്ചു, കിം രുരോ വിമനാസി, എൻ്റെ രുരു നിനക്ക് എന്തു പറ്റി, നീ എന്തിനാണ് അങ്ങനെ ദുഃഖിക്കണത് എന്ന് ചോദിച്ചപ്പോൾ സാ തമാഹാതി കാമാർത്ത സ്ഥൂലകേശസ്യ ചാശ്രമേ, കാമാർത്തനായിരിക്കുന്ന രുരു അച്ഛനോട് പറഞ്ഞു, പ്രമതിയുടെ അടുത്ത് പറഞ്ഞു. എന്താ പറഞ്ഞത്? സ്ഥൂലകേശന്റെ ആശ്രമത്തിൽ കന്യാ പ്രമദ്വരാനാമ സാമേ ഭാര്യ ഭവേദിതി. ആ സ്ഥൂലകേശന്റെ ആശ്രമത്തിൽ പ്രമദ്വര എന്ന് പേരുള്ള ഒരു കന്യകയുണ്ട്, അവളെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടണം, അവള് എൻ്റെ ഭാര്യയായി വരണം. ഇത് കേട്ടപ്പോൾ സഗത്വാ പ്രമതി സ്തൂർണം, പ്രമതി ഉടനെ തന്നെ അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടു. എന്നിട്ടോ സ്ഥൂലകേശം മഹാമുനിം, ആ മഹാമുനിയായിരിക്കുന്ന സ്ഥൂലകേശന്റെ ആശ്രമത്തിൽ ചെന്നിട്ട് പ്രമുഹ്യ സുമുഖം കൃത്വ, അദ്ദേഹത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിച്ച് യയാചേ താം വരാനനാം, ആ സുന്ദരിയെ, ആ പ്രമദ്വരയെ തൻ്റെ സ്നുഷയാക്കാൻ, തൻ്റെ പുത്രഭാര്യയാക്കാൻ ഉള്ള മോഹത്തെ അവിടെ അവതരിപ്പിച്ചു. ദദൗവാചം സ്ഥൂലകേശ, സ്ഥൂലകേശനോ വാക്കുകൊടുത്തു, എൻ്റെ മകളെ, തൻ്റെ വളർത്തുമകളെ ആർക്ക് കൊടുക്കാമെന്ന്? രുരുവിന് വിവാഹം ചെയ്തു കൊടുക്കാം, പ്രമതിയുടെ പുത്രന് വിവാഹം ചെയ്തു കൊടുക്കാം എന്ന്. പ്രദാസ്യാമി ശുഭേഹനി, ഏറ്റവും ശുഭമായിട്ടുള്ള മുഹൂർത്തത്തിൽ ഞാൻ വിവാഹം ചെയ്തു തരാം. എന്നിട്ടോ വിവാഹാർത്ഥം ച സംഭാരം രചയാമാസതുർവനെ, വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ അതൊക്കെ വനത്തിൽ ആരംഭിച്ചു. പ്രമതി സ്ഥൂലകേശ, പ്രമതിയും അതെ സ്ഥൂലകേശനും അതെ, വധുവിൻ്റെ ആൾക്കാരും വരൻ്റെ ആൾക്കാരും വിവാഹാർത്ഥം സമുദ്യതവും, വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രമതിയും അതേപോലെ സ്ഥൂലകേശനും ബഭൂവതുർ മഹാത്മാനോ സമീപസ്ഥൗ തപോവനെ, അവരെ അടുത്തടുത്ത തപോവനത്തിൽ താമസിച്ചുകൊണ്ട് വിവാഹത്തിൻ്റെ പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. തസ്മിന്നവസരേ കന്യാരമമാണ ഗൃഹാങ്കണേ, ആ പ്രമദ്വര ഒരു ദിവസം തൻ്റെ ആ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, രമിച്ചുകൊണ്ടിരിക്കുന്നു. രമമാണ ഗൃഹാങ്കണേ കന്യ, എന്തുണ്ടായി? ആ പ്രമദ്വര പ്രസുപ്തം പന്നകം, ഉറങ്ങിക്കിടന്ന ഒരു പാമ്പിനെ പാതേനാസ്പൃശാരുലോചന, ആ സുന്ദരി ആ പാമ്പ് ഉറങ്ങിക്കിടക്കുകയായിരുന്നു, അതിനെ പോയി ചവിട്ടി. ദഷ്ടാതു പന്നകേനാധാസ മമാരവരാംഗന, പാമ്പ് കടിച്ചു, ആ വരാംഗന സുന്ദരി മരിച്ചു. പ്രമദ്വര മരിച്ചു എന്നറിഞ്ഞപ്പോൾ കോലാഹലസ്തദാജാതോ മൃതാം ദൃഷ്ടുവാ പ്രമദ്വരാം, മരിച്ചതറിഞ്ഞപ്പോൾ തന്നെ വല്ലാത്ത ബഹളായി അവിടെ. മിളിതാ മുനയ സർവേ ചുക്രുഷു ലോകസംയുത ഭൂമൗ താം പതിതാം ദൃഷ്ടുവാ പിതാ തസ്യാതി ദുഃഖിത. മുനിമാരൊക്കെ വന്നു, അവരെ എല്ലാവരും വളരെ ദുഃഖത്തോടു കൂടി കരയുകയാണ്. മരിച്ചു കിടക്കുന്ന അവളെ കണ്ടപ്പോ അച്ഛൻ അതിലേറെ ദുഃഖിച്ചു. രുരോധ വിഗത പ്രാണാം ദീപ്യമാനാം സുതേജസ, രുരു ശ്രുത്വാ തദാക്രന്ദൻ ദർശനാർത്ഥം സമാഗത, ഉറക്കെ കരഞ്ഞു, വാവിട്ട് കരഞ്ഞു. തൻ്റെ തേജസ് കൊണ്ട് ജ്വലിച്ചു നിന്നിരുന്ന ആ പെൺകുട്ടിയുടെ പ്രാണൻ നഷ്ടപ്പെട്ടു. ഇപ്പോ ശിവമായിരുന്ന ശരീരം ശവമായി മാറി. രുരു ആ വിലാപം കേട്ടു. രുരു ശ്രുത്വാ തദാക്രന്ദൻ ദർശനാർത്ഥം സമാഗത, കരഞ്ഞും കൊണ്ട് ഓടി വന്നു രുരു തൻ്റെ ആ വധുവിനെ കാണാൻ വേണ്ടിയിട്ട്. ദദർശ പതിതാം തത്ര സജീവാമിവ കാമിനിം, ഏതുപോലെ കിടക്കണത്? മരിച്ചു കിടക്കാൻ തോന്നില്ല, നമ്മളൊക്കെ പറയില്ലേ, ആ കണ്ണിങ്ങനെ അടഞ്ഞ് ഉറങ്ങുകയാണെന്നേ തോന്നുള്ളൂ. തൻ്റെ കാമിനിയെയും അതേപോലെ രുതന്തം സ്ഥൂലകേശം ച, കരയുന്ന അച്ഛനായ സ്ഥൂലകേശനെയും കണ്ടിട്ട്, അതേപോലെ മറ്റു ഋഷിസത്തന്മാര് ശ്രേഷ്ഠന്മാരായ മുനിമാരെയൊക്കെ രുരു കണ്ടു. രുരു സ്ഥാനാത് ബഹിർഗത്വ, അവിടുന്ന് പുറത്തേക്ക് വന്ന് രുരോധ വിരഹാകുല, വിരഹം കൊണ്ട് ഉറക്കെ കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, അഹോ ദൈവേന സർപ്പോയം പ്രേഷിത പരമാത്ഭുത. കഷ്ടം, ആ വിധി, ദൈവം എന്ന് പറയുന്നത് വിധിയാണ്. ഈ അത്ഭുത സർപ്പത്തെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടില്ലേ, മമ ശർമ്മവിഘാതായ, എൻ്റെ സുഖം കെടുത്താൻ വേണ്ടിയിട്ട്, എനിക്ക് ദുഃഖമുണ്ടാവാൻ. ദുഃഖഹേതുരയം കില കിം കരോമി ക്വ ഗച്ഛാമി, ഞാൻ എന്തു ചെയ്യും, ഞാൻ എങ്ങോട്ട് പോവും? മൃതാമേ പ്രാണവല്ലഭ, എൻ്റെ പ്രിയപ്പെട്ടവള്, എൻ്റെ പ്രാണപ്രിയ,
എനിക്ക് നഷ്ടപ്പെട്ടു, മരിച്ചില്ലേ. നവൈ ജീവിതമിച്ഛാമി, ഇനി ഞാൻ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വിയുക്ത പ്രിയയാനയാ, ഈ സുന്ദരിയെ, അനയാ പ്രിയ, ഈ സുന്ദരിയെ വിട്ടിട്ട് ഇനി എനിക്ക് ജീവിതം വേണ്ട. നാലിംഗിതാ വരാരോഹ, ഞാനിവളെ ഒന്ന് കെട്ടിപ്പിടിച്ചില്ലല്ലോ. മയാ ചുംബിതാമുഖേ, അവളുടെ മുഖം ഞാൻ മുകർന്നില്ലല്ലോ എന്നൊക്കെ ഉറക്കെ പറയുന്നു. പാണിഗ്രഹണം പ്രാപ്തം, ഞാൻ ഇവളുടെ കൈ പിടിച്ചില്ല. മന്ദഭാഗ്യേന സർവഥ, ഭാഗ്യം കെട്ട, എല്ലാ നിലയ്ക്കും ഭാഗ്യം കെട്ട ഞാൻ. ലാജഹോമസ്തഥാച അഗ്നു, അഗ്നിയിൽ ആ ലാജഹോമം, മലരുഹോമം ഞാൻ നടത്തിയില്ല. നകൃതസ്ത്വനയാ സഹ, ഇവളോടുകൂടി. അപ്പോ ഞാൻ എത്ര ഭാഗ്യം കെട്ടവനാണ്. മാനുഷ്യം ധികിതം കാമം ഗച്ഛന്ത്വദ്യ മമാസവ, എത്ര നിന്ദ്യമാണ് മനുഷ്യന്റെ മോഹം. ആലോചിച്ച് നോക്കൂ. എൻ്റെ പ്രാണനിപ്പോ പൊക്കോട്ടെ. അപ്പൊ ആവശ്യപ്പെട്ടാലും ആദ്യ പിടിച്ചവനെ മരണം തിരിഞ്ഞു നോക്കില്ലല്ലോ. ദുഃഖിതസ്യന വാമൃത്യുർ വാഞ്ചിത സമുപൈതിഹി സുഖം തർഹി കഥം ദിവ്യമാപ്യതേ ഭുവി വാഞ്ചിതം. ഈ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിച്ച ആ ദിവ്യമായ സുഖം ഇനി ഇല്ല എന്നുറപ്പായി. ഇനി അതെങ്ങനെ ഉണ്ടാവും? പ്രപതാമി ഹൃദയഘോരെ, വലിയ കയത്തിൽ ഞാൻ പോയി ചാടും. പാവകെ പ്രപതാമ്യഹം, അതല്ലെങ്കിൽ ഞാൻ പാവകൻ ആ അഗ്നിയിലേക്ക് എടുത്ത് ചാടും. വിഷമഗ്നികളെ പാശം കൃത്വ, ഞാൻ വിഷം കുടിക്കും. പാശം കൃത്വ പ്രാണാം ത്യജാമ്യഹം, ഞാൻ ഒരു കയറെടുത്ത് തൂങ്ങിച്ചാവും. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിലപ്യൈവം രുരുസ്തത്ര, ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് തൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കയത്തിൽ ചെന്ന് ചാടും, അല്ലെങ്കിൽ തീയിൽ ചാടും, ഞാൻ വിഷം കുടിക്കും, അതുമല്ലെങ്കിൽ ഒരു മുഴം കയറിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ് വിലപ്യൈവം രുരുസ്തത്ര വിചാര്യ മനസാ പുന, ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് പറഞ്ഞ്, ഇങ്ങനെയാണല്ലോ ഈ വളരെ വേണ്ടപ്പെട്ട ആളുകൾ മരിച്ചാൽ നമ്മുടെ ബോധം നഷ്ടപ്പെടും. ഇതേപോലെ ആ രുരു ഉറക്കൊറക്കെ കരയുകയും തൻ്റെ ആ ആത്മഹത്യാ ചിന്തകൾ അദ്ദേഹത്തിൽ ഉണർന്നു വരികയും ചെയ്തു. അങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വിചാര്യ മനസാ പുന, പിന്നെ മനസ്സുകൊണ്ട് ഒന്നിങ്ങനെ ആലോചിച്ചു എന്ന് പറയുന്ന 17ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുകയാണ്. ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.